ഒന്നാം സ്ഥലം ഈശോമിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങേക്കും വിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ പുരുഷനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ഈശോ വീഴുകയാണ്. യേശുക്രിസ്തുവോളം മനുഷ്യന് പ്രത്യാശ നൽകുന്ന മറ്റേതൊരു ദൈവമാണ് ഉള്ളത്. ഈശോ വീഴുന്നത് തനിക്ക് മുൻപേ ഈ വഴിയിലൂടെ ഭാരവും വഹിച്ചുകൊണ്ടുപോയി യാത്ര പൂർത്തിയാക്കാൻ കഴിയാതെ വഴിയിൽ കിടക്കുന്നവരെ, വഴിയിൽ വീണ് കിടക്കുന്നവരെ എഴുന്നേൽപ്പിക്കാനാണ്. ജീവിതത്തിന്റെ ഭാരം, നിരാശയുടെ ഭാരം, തിന്മയുടെ ഭാരം, ഇവയൊക്കെ ഈശോ നിലത്തേക്ക് വീണ് കിടക്കുന്ന എന്നെ എടുത്ത് അവിടുത്തെ കുരിശിൽ കോർത്തിടും. ഇനി എനിക്ക് അവിടുത്തെ തോളിൽ യാത്ര ചെയ്യാം. ആടിനെ തോളിലേറ്റുന്ന ഇടയനെ പോലെ വീണുകിടക്കുന്ന എന്നെ വീണുകിടന്ന് ഈശോ തോളിൽ വഹിക്കുന്നു. നിന്റെ ജീവിതത്തിന്റെ വീഴ്ചകളിൽ ഈശോ നിന്നെയും തേടി വരും. തീർച്ച അവിടുത്തേക്ക് നിന്റെ കുരിശിന്റെ വഴിയിൽ കുറച്ച് ഇടം നൽകുക. തന്റെ മഹത്വത്തിൽ അവിടുന്ന് നിനക്കും ഇടം തരും, ഉറപ്പ്. നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. എന്റെ ഈശോയെ, എന്റെ സഹനത്തിന്റെയും വീഴ്ചയുടെയും സമയങ്ങളിൽ, ആ വീഴ്ച മഹത്വത്തിൽ നിന്നുള്ള വീഴ്ചയാകാം, ആരോഗ്യത്തിൽ നിന്നുള്ള വീഴ്ചയാകാം, ഐശ്വര്യത്തിൽ ദൈവത്തിന്റെ കൃപയിൽ നിന്നുള്ള വീഴ്ചയാകാം, എന്റെ ഈശോയെ, എന്റെ ജീവിതത്തിന്റെ വീഴ്ചകളിൽ അങ്ങയുടെ കുരിശിനെ ആശ്ലേഷിക്കുവാൻ എനിക്ക് ശക്തിയും കൃപയും നൽകണമേ. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദേവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ജന്മം കൊടുക്കും സ്ത്രീ മാത്രമല്ല, കുരിശോടെ മകനെ മനസ്സിൽ ചുമന്നവൾ സ്ത്രീയിൽ നിന്നമ്മയായി. യുവത്വം തളരുന്ന വഴികളെ അമ്മ മകനൊപ്പം നെഞ്ചിലേറ്റി കുരിശിന്റെ ചിറ